Hello guys, welcome back to another video. Stay tuned with love. Amna Sharif. അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം തന്നെയാണ് സ്വീറ്റ് കോൺ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 3 വെറൈറ്റീസ് ഓഫ് ടേസ്റ്റിൽ സ്വീറ്റ് കോൺ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. സ്റ്റേ ട്യൂൺ. അപ്പോൾ ഗൈസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് സ്വീറ്റ് കോൺ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വയ്ക്കാം, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് വരുമ്പോൾ സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ബൗള് സ്വീറ്റ് കോണാണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കത് ഇട്ട് കൊടുക്കാം. സ്വീറ്റ് കോൺ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാൻ ഒന്ന് മൂടി വയ്ക്കണം. ടെൻ ടു 15 മിനിറ്റ്സ് വേവിച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. ഏകദേശം വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് 3 വെറൈറ്റി ടേസ്റ്റിലാണ് സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ സ്വീറ്റ് കോൺ ആണ്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല സ്വീറ്റ് കോൺ ആണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് സ്വീറ്റ് കോൺ ആണ്. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ സ്വീറ്റ് കോൺ ആണ്. അതിനായിട്ട് വേറൊരു ബൗളിലേക്ക് കുറച്ച് സ്വീറ്റ് കോൺ നമുക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ആവശ്യത്തിന് സ്വീറ്റ് കോൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അതിനായിട്ട് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റാം. അങ്ങനെ നമ്മുടെ ബട്ടർ സ്വീറ്റ് കോൺ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല സ്വീറ്റ് കോൺ ആണ്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് സ്വീറ്റ് കോൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്വീറ്റ് കോൺ ചൂടായത് കാരണം തന്നെ ബട്ടർ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും 1/2 ടീസ്പൂൺ ചാറ്റ് മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാല സ്വീറ്റ് കോണും റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അവസാനമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് സ്വീറ്റ് കോൺ ആണ്. അതിനായിട്ട് ബാക്കി വന്ന സ്വീറ്റ് കോണൊക്കെ നമുക്ക് എടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ പൗഡറും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ചാറ്റ് മസാല പൗഡർ 1/4 ടീസ്പൂൺ കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുപ്പത്തൊരു പാൻ വയ്ക്കുക. പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ചെയ്ത് വേണം എടുക്കാൻ. കരിയാത്ത രീതിയിൽ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. സ്വീറ്റ് കോണൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ വിരിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റാം.
നന്നായി ഓയിൽ പോയതിന് ശേഷം മാത്രം സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയാൽ മതി. ഏകദേശം ഓയിലൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ 3 വെറൈറ്റി സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.